വെൽക്കം ബാക്ക് ഫ്രണ്ട്സ്. KCS ക്ലാസ്സസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിസ് ഇസ് കിരൺ CS, അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ കോമേഴ്സ്, കേരള PSC. മൊഡ്യൂൾ വൈസ് അനാലിസിസില് നമ്മള് മൊഡ്യൂൾ നമ്പർ 5 അഡ്വാൻസ്ഡ് കോസ്റ്റ് ആൻഡ് മാനേജ്മെന്റ് അക്കൗണ്ടിംഗ് ആണ് ഡിസ്കഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അതിൽ സ്ട്രാറ്റജിക് കോസ്റ്റ് മാനേജ്മെന്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഏരിയാസ് നമ്മുടെ മൊഡ്യൂളിൽ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സോ അതാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പാരിറ്റോ അനാലിസിസ് കണ്ടു. ദെൻ അതിനായിട്ട് മുമ്പ് നമ്മൾ പെനട്രേഷൻ സ്കിമ്മിങ് സ്ട്രാറ്റജീസിന്റെ ഡിസ്കഷൻ നമ്മൾ ഫിനിഷ് ചെയ്തു. ദെൻ ERP എന്റർപ്രൈസ് റിസോഴ്സ് പ്ലാനിങ് കണ്ടു. ഇതൊക്കെ സ്ട്രാറ്റജിക് കോസ്റ്റ് മാനേജ്മെന്റിൽ വരുന്ന കാര്യങ്ങളാണ്. സോ അതിൽ നെക്സ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളതാണ് ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ്. അപ്പോൾ സ്ട്രാറ്റജിക് കോസ്റ്റ് മാനേജ്മെന്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളാണ് ഇതൊക്കെ ഞാൻ പറഞ്ഞു. എന്താണ് സ്ട്രാറ്റജി മീൻസ് വാട്ട്? ഒരു ലോങ് ടൈമിൽ നമുക്കൊരു എഡ്ജ് കിട്ടണമെങ്കിൽ വി മസ്റ്റ് വാണ്ട് ടു അപ്ലൈ ദാറ്റ് സ്ട്രാറ്റജിക് കൺസെപ്റ്റ് നമ്മുടെ ഈ കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന അല്ലെങ്കിൽ മാനേജ്മെന്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഡിസിപ്ലിനിലോട്ട് നമ്മൾ മിക്സ് ചെയ്യണം. സോ അവിടെയാണ് നമുക്ക് ഈ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റിന്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. എന്താണ് ക്വാളിറ്റി? ആണ് ഒരു ഓർഗനൈസേഷന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റിറ്റീവ് എഡ്ജ് എന്ന് പറയുന്നത്, അല്ലേ? ഒരു 4-5 സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്ട്സ് അല്ലെങ്കിൽ സർവീസ് കൊടുക്കുമ്പോഴാണ് കസ്റ്റമേഴ്സിന് അവർ പ്രിയപ്പെട്ടവരായി മാറുന്നത്. അപ്പോൾ എപ്പോഴും എന്താണ് ക്വാളിറ്റി? അപ്പോൾ ക്വാളിറ്റി, നല്ല ക്വാളിറ്റി വേണം ചെയ്യണം, ബട്ട് അതിൻ്റെ കോസ്റ്റ് കുറയണം. അപ്പോൾ കോസ്റ്റ് ഓഫ് ക്വാളിറ്റി കുറഞ്ഞ് ദെൻ ക്വാളിറ്റി പ്രോഡക്റ്റ് കൊടുക്കാൻ സാധിച്ചാൽ മാത്രമേ ഒരു സ്ഥാപനത്തിന് അവിടെ ഒരു ഇംപ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന ആ ഒരു ടൈം ഒരു കോമ്പറ്റിറ്റീവ് എഡ്ജ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല ക്വാളിറ്റി വേണം എന്ന് വിചാരിച്ചിട്ട് ഒരു സ്ഥാപനത്തിന് അഫോർഡബിൾ ആവാത്ത രീതിയിലുള്ള കോസ്റ്റ് അവിടെ വന്നാൽ പിന്നെ കാര്യമില്ല. ഇത്രത്തോളം ക്വാളിറ്റി കണ്ടന്റ് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ആവട്ടെ സർവീസ് ആവട്ടെ കൊടുക്കണമെങ്കിൽ അവിടെ കോസ്റ്റ്, അല്ലെ, ക്വാളിറ്റി എന്ന് പറയുമ്പോൾ അവിടെ കോസ്റ്റ് അത്രത്തോളം അവിടെ കുറഞ്ഞ് നല്ല ക്വാളിറ്റി കൊടുക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ സ്ഥാപനത്തിന് അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റിക്ക് അർത്ഥം ഉണ്ടാവുക എന്ന് വേണമെങ്കിൽ പറയാം. സോ ഇവിടെ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ആ വേർഡിൽ തന്നെ ടോട്ടൽ ആണ്. സോ ഒരു ഓർഗനൈസേഷന്റെ എൻറ്റയർ ഏരിയാസിൽ ക്വാളിറ്റി ഉണ്ടായാൽ മാത്രമേ അവിടെ ഒരു ഫിനിഷിംഗ് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റ് അല്ല അവിടെ എന്തുണ്ടാവണ്ടേ, ക്വാളിറ്റി ആയിട്ട് കാര്യങ്ങൾ ചെയ്യണ്ടേ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് നന്നായിട്ട് ചെയ്തു, നല്ല പ്രോഡക്റ്റ് അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു, പക്ഷേ പ്രോഡക്റ്റിൽ എന്തില്ല, ക്വാളിറ്റി ഇല്ല. അപ്പോൾ ദാറ്റ് മീൻസ് ഈച്ച് ആൻഡ് എവറി ഡിപ്പാർട്ട്മെന്റ്സില് ഓർഗനൈസേഷന്റെ എല്ലാ ഏരിയയിലും ആ ക്വാളിറ്റിയുടെ അല്ലെങ്കിൽ ഇഫക്റ്റ് ഉണ്ടാവണം. സോ അതിനെയാണ് നമ്മുടെ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. നോട്ട് ഓൺലി ജസ്റ്റ് വൺ ഏരിയ, ദി എൻറ്റയർ ബിസിനസ് ഏരിയാസിൽ. സോ സിമ്പിൾ ആയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, മീനിങ് ഇറ്റ് ഈസ് എ ടെക്നിക് ബൈ വിച്ച് മാനേജ്മെന്റ് ഡെവലപ്സ് പോളിസീസ് ആൻഡ് പ്രാക്ടീസസ് ടു എൻഷുർ ദാറ്റ് ദി ഫേംസ് പ്രോഡക്റ്റ് ആൻഡ് സർവീസസ് എക്സീഡ് കസ്റ്റമർ എക്സ്പെക്ടേഷൻ. നമ്മളിപ്പോഴും പറയും കസ്റ്റമറെ ഡിലൈറ്റ് ആക്കാന്ന്. അവരെ എത്രയാണോ ക്വാളിറ്റി അവരുടെ മനസ്സിലുള്ളത് അതിനേക്കാൾ കൂടുതൽ കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ക്വാളിറ്റിയുടെ കോസ്റ്റ് കുറയ്ക്കണം, നല്ല ക്വാളിറ്റി കൊടുക്കണം. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റ് ഫോളോ ചെയ്യുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻറ്റയർ ഓർഗനൈസേഷന്റെ എല്ലാ ഏരിയയിലും ഈ ഒരു പറയുന്ന ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാണ്. ഓക്കെ, സോ അതിന് വേണ്ടിയിട്ട് ഒരാൾ മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല, എല്ലാവരും അതിൽ എന്ത് ചെയ്യണം, ഇൻവോൾവ് ആവണം. ബിക്കോസ് എന്നാൽ മാത്രമേ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് അതിനൊരു അർത്ഥം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം എന്തുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് ഓർഗനൈസേഷന്റെ എല്ലാ ഏരിയയിലും ഒരു 100% എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മീനിങ്ങിലോട്ട് എത്തില്ല എന്നുള്ളതാണ്. സോ മെയിൻ ഫീച്ചേഴ്സ് ഈ പറയുന്ന ഒരു കൺസെപ്റ്റിന്റെ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് മെയിൻ കൺസെപ്റ്റ് ഇപ്പോൾ എല്ലാ മൾട്ടിനാഷണൽ കമ്പനീസിലാവട്ടെ ഏത് സ്ഥാപനങ്ങളിലാവട്ടെ നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. സോ മെയിൻ ഫീച്ചേഴ്സ്, നമ്പർ 1, ഇറ്റ് ഈസ് ഓറിയന്റഡ് ടുവേർഡ്സ് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ. അപ്പൊ എന്തിനാണ് ഇങ്ങനത്തെ ഒരു TQM എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കൊണ്ടുവരാനുള്ള കാരണം? കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ നമ്മളിപ്പോഴും പറയുന്ന ഒരു വേർഡാണ്. കസ്റ്റമർ ഈസ് ദി കിങ് ഇൻ ദി മാർക്കറ്റ്. സോ കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സ്ഥാപനത്തിന് നമ്പർ 1 ആയിട്ട് മാറാൻ സാധിക്കുള്ളൂ. സോ അതിന് വേണ്ടിയിട്ടാണ് TQM. The number 2, requirements of customers.
കസ്റ്റമേഴ്സിന് എന്ത് വേണം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. അല്ലെങ്കിൽ അവർ ചിന്തിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ കൊടുക്കണം. അവരുടെ റിക്വയർമെന്റ്സ്, എനിക്കിപ്പോ ഇതാണ് വേണ്ടേ എങ്കിൽ അത് അവർക്ക് അല്ലെ കസ്റ്റമർക്ക് കൊടുക്കാൻ സാധിക്കണം. ഇപ്പോൾ കോവിഡ് ഒക്കെ വന്ന സമയത്ത് നമുക്കറിയാം ഓൺലൈൻ ക്ലാസ്സസിന്റെ ഇമ്പോർട്ടൻസ് കൂടി. ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, ഇപ്പോൾ സൂം വന്നു, ഗൂഗിൾ മീറ്റ് വന്നു, അല്ലെങ്കിൽ എല്ലാവർക്കും ഈ ലാപ്ടോപ്പ് എന്ന് പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്താണ്, വളരെ ലീസ് കോസ്റ്റിന് ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പല സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പല ഓർഗനൈസേഷൻസും ട്രൈ ചെയ്യണം. അപ്പൊ റിക്വയർമെന്റ്സ് എന്താണ് ഇപ്പോൾ ആവശ്യം, അതനുസരിച്ച് വേണം കാര്യങ്ങൾ കൊടുക്കാൻ. So that is second one feature TQM requirements of customers ആണ് ഇമ്പോർട്ടൻസ്. നമ്പർ 3, ബിൽഡിംഗ് അപ്പ് ഓഫ് ടോട്ടൽ ക്വാളിറ്റി കൾച്ചർ. ഞാൻ നേരത്തെ പറഞ്ഞേ ഒരു ടോട്ടൽ ക്വാളിറ്റി കൾച്ചർ ആണ് കൊണ്ടുവരുന്നത്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമല്ല. മാർക്കറ്റിംഗിൽ ചിലപ്പോഴും നമ്മൾ കാണുന്നതാണ്, നല്ല മാർക്കറ്റിംഗ് കാണുന്ന സമയത്ത് എന്ന് നമുക്ക് തോന്നും. പക്ഷെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ആ മാർക്കറ്റിംഗിൽ അല്ലെങ്കിൽ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊന്നും ആ പ്രൊഡക്റ്റിന് ഇല്ല. ഒരു ആഡ് നമ്മൾ കാണുമ്പോൾ ഉണ്ടാവണ പോലെ ഒന്നും പ്രോഡക്റ്റിനില്ല. അപ്പൊ അവിടെ പോയി. അപ്പോ എൻറ്റയർ ഏരിയാസിൽ നമുക്ക് ആ ഒരു കൾച്ചർ കൊണ്ടുവരണം എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മാത്രം ചെയ്യുക. ദാറ്റ് ഈസ് ദി ബേസിക് കൺസെപ്റ്റ് ഓഫ് TQM. ഓക്കെ, ദെൻ നെക്സ്റ്റ്, ക്വാളിറ്റി ഈസ് ദി കോമ്പറ്റീറ്റീവ് ടൂൾ. അല്ലെ, ഒരു സ്ഥാപനത്തിന് മറ്റൊരു സ്ഥാപനമായിട്ട് എന്താണ് ഒരു ഐഡന്റിറ്റി നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത് എന്താണ്, ഈ പറയുന്ന ക്വാളിറ്റിയാണ്. ഇപ്പൊ ജിയോ എന്ന് പറയുന്നത് എപ്പോഴും നമ്പർ 1 ആയിട്ട് ഇപ്പൊ നിൽക്കുന്നതിന്റെ കാരണം എന്താണ്, അവരുടെ ഡാറ്റയാണ്. അല്ലെ, അത്രത്തോളം സ്പീഡ്, ഹൈ സ്പീഡ് ഡാറ്റ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഡെയിലി അല്ലെ, ഒരു വീട്ടിൽ ഇപ്പൊ എല്ലാവർക്കും വേണ്ട എന്താണ്, ഡാറ്റയാണ്. ഓൺലൈൻ ക്ലാസ്സിന് അല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഡാറ്റയാണ്. അപ്പോ അത് ഏറ്റവും സ്പീഡിൽ ആരാണോ കൊടുക്കുന്നത് അവരാണ് നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത്. സോ ക്വാളിറ്റി ഈസ് ദി കോമ്പറ്റീറ്റീവ് ടൂൾ. അതിനു വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, നമ്പർ 5, ഡൈനാമിക് ആൻഡ് ടീം എഫേർട്ട്. ഈ ഒരു കൾച്ചർ ഓർഗനൈസേഷന്റെ എല്ലാ ഭാഗത്തും ഇത് കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ ദാറ്റ് ഈസ് നോൺ ആസ്. അപ്പൊ അവിടെ എന്ത് വേണം, ടീം എഫേർട്ട് ഇല്ലാണ്ട് ഒരു കാര്യമില്ല. ഒരാൾ വിചാരിച്ചാൽ നടക്കില്ല. ഡൈനാമിക് ആൻഡ് ടീം എഫേർട്ട് എന്ന് പറയാൻ കാരണം എന്താ, ഇത് എപ്പോഴും എവർ ചേഞ്ചിങ് ആണ്. പുതിയ പുതിയ ടെക്നോളജി വരുന്നു, കസ്റ്റമേഴ്സിന്റെ ആറ്റിറ്റ്യൂഡിൽ വ്യത്യാസം വരുന്നു. അതനുസരിച്ച് നമ്മൾ റിഫൈൻഡ് ആയിട്ട് കൊണ്ടുവരണം. നമ്മുടെ എന്താണ് ക്വാളിറ്റീനെ നന്നാക്കി കൊണ്ടുവരണം. സോ ദർ റിക്വയർ ടീം എഫേർട്ട്. എപ്പോഴും നമ്മൾ എല്ലാവരും എന്ത് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ, പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. ഇങ്ങനൊരു ചേഞ്ച്, പുതിയതായിട്ട് എന്ത് ചേഞ്ച് വരുന്നു അതെല്ലാവരും അറിയണം. അതനുസരിച്ച് നമ്മുടെ കൾച്ചറില്, ടീം എഫേർട്ടില് ഒക്കെ നല്ല രീതിയിൽ ടീം എഫേർട്ട് ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ ഇപ്പം പറയുന്ന കൺസെപ്റ്റ്. എസ്പിരിറ്റ് ഡീകോബ്സ് അല്ലെ, യൂണിയൻ ഈസ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. എന്നാൽ മാത്രമേ TQM എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഒരു സ്ഥാപനത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. സോ ദീസ് ആർ ദി മെയിൻ ഫീച്ചേഴ്സ് ഓഫ് എന്താണ് ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ്. സിമ്പിളായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് എക്സാമിന് ഇത് വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും 3-5 മാർക്സിൽ ഏതെങ്കിലും ഒരു ടൈപ്പാണ് വരാം. അപ്പൊ ഈ തിയറി വിചാരിക്കും മിക്കതും നമുക്ക് വരാം. സോ നെക്സ്റ്റ് നമുക്ക് അറിയേണ്ടത് എന്താണ്, 6 C's ഓഫ് TQM ആണ്. ഈ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമ്മുടെ സ്ഥാപനത്തില് നമ്മൾ അഡോപ്റ്റ് ചെയ്ത് അതിൽ നിന്നൊരു ബെനഫിറ്റ് കിട്ടണമെങ്കിൽ ഈ 6 കാര്യങ്ങൾ നമുക്ക് ഫോളോ ചെയ്യണം. എന്നാൽ മാത്രമേ TQM സക്സസ് ആവുള്ളൂ. നമ്പർ 1, ദ റിക്വയർഡ് കമ്മിറ്റ്മെന്റ്. എല്ലാവരുടെ ഭാഗത്തുനിന്നും ഒരാൾ മാറി നിന്നാൽ പോയി. സോ അതാണ് നമ്പർ 1, കമ്മിറ്റ്മെന്റ്. നമ്പർ 2, ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു കൾച്ചർ ആയിട്ട് എടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു കൾച്ചർ ആക്കിയിട്ട് മാറ്റണം, ഏത് ഏരിയയിലും ക്വാളിറ്റി. നമ്പർ 3, കോപ്പറേഷൻ അല്ലെ. ഞാൻ നേരത്തെ പറഞ്ഞൊരു കൺസെപ്റ്റ് ആണ് എന്ത്, എസ്പിരിറ്റ് ഡീകോബ്സ് എന്ന് പറയുന്നത്. കോപ്പറേഷൻ, എല്ലാവരും ഒരുപോലെ നിന്നാൽ മാത്രമേ അല്ലെ, കോപ്പറേറ്റീവ് മൈൻഡോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ ഈ പറയുന്ന ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് നമുക്ക് സക്സസിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. നെക്സ്റ്റ്, കസ്റ്റമർ ഫോക്കസ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ പറഞ്ഞിട്ടായിരുന്നു എന്താ, ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് സ്ഥാപനത്തിലോട്ട് കൊണ്ടുവരുന്നത് എന്തിനാ വേണ്ടിയിട്ടാണ്, കസ്റ്റമറുടെ എക്സ്പെക്ടേഷനേക്കാളും കൂടുതൽ കസ്റ്റമറെ ഡിലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ കസ്റ്റമർ ഫോക്കസ് ആണ് 4th C എന്ന് പറഞ്ഞാൽ. നെക്സ്റ്റ്, കൺട്രോൾ. എന്ത് കാര്യങ്ങളിലും അല്ലെ, അതിനാണ് നമുക്കിനി നെക്സ്റ്റ് ഇതിൽ പഠിക്കാനുണ്ട് ക്വാളിറ്റി കോസ്റ്റ്, അല്ലെങ്കിൽ ക്വാളിറ്റിയുടെ കോസ്റ്റ് കുറയ്ക്കണമെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള കോസ്റ്റുകളാണല്ലേ അത് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ പ്രോപ്പർ കൺട്രോള് എല്ലാത്തിലും വേണം. നമ്മൾ എപ്പോഴും പറയുന്നതാണ് മാനേജ്മെന്റില്
നമുക്കൊരു റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ കൺട്രോളിങ്ങിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ നമുക്ക് അഞ്ചാമത്തെ ഒരു സി എന്ന് പറയുന്നത് കൺട്രോൾ ആണ്. ലാസ്റ്റ് വൺ കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ്. ഇത് ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു കൺസെപ്റ്റ് അല്ല TQM എന്ന് പറയുന്നത്. ബിസിനസ് എന്ന് പറയുന്നത് ലോങ് ടൈമിലുള്ളതാണ്. സോ നെവർ എൻഡിങ് ആയിട്ട് നമ്മൾ എപ്പോഴും കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് ഈ പറഞ്ഞ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ്. സോ കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ് അവിടെ വേണം എന്നുള്ളതാണ്. ഡേ ബൈ ഡേ നമ്മൾ റിഫൈൻഡ് ആയിട്ട് വരണം. സോ ദീസ് ആർ ദി 6 C's. ഈ 6 C's ഫോളോ ചെയ്താൽ മാത്രമേ ഈ TQM എന്ന് പറയുന്നത് സക്സസ് ആക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ ഇനി ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റിൽ ഞാൻ നേരത്തെ പറഞ്ഞു ക്വാളിറ്റി കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്? 1-2 കാര്യങ്ങളുണ്ട്. സോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇത് മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഫീച്ചേഴ്സും 6 C's ഓഫ് TQM. അപ്പോൾ ക്വാളിറ്റി കോസ്റ്റും ദെൻ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ദിസ് ഇസ് കിരൺ CS സൈനിങ് ഓഫ്. ഹാവ് എ നൈസ് ഡേ. താങ്ക് യു.